കുഞ്ഞേ തുള്ളാൻ സമയമല്ലിപ്പോൾ, കാഞ്ഞ വെയിലത്തു കാലു പൊള്ളുമ്പോൾ, എന്നും എൻ്റെ ചിറകിൻ്റെ കീഴിൽ നിന്ന് നിൻ്റെ വയറു നിറയ്ക്കാം എന്ന് തോന്നുന്ന തോന്നലോ വേണ്ട, നിൻ്റെ ജീവിതം നിൻ കാര്യം മാത്രം. കടമനിട്ട മലയാള കവിതയുടെ ഒരു കാലമായിരുന്നു. കാൽപ്പനികതയും ഭക്തിയും മേഘവർണ്ണനകളും ശീതീകരിച്ച കാവ്യകൽപ്പനകളെ ചരലും മുള്ളും വെയിലും നിറഞ്ഞ പടനിലങ്ങളിലേക്ക് പരിവർത്തനപ്പെടുത്തിയ ഒരു കാലം. കവിതയുടെ ഒന്നിലധികം ഋതുക്കൾ കടമനിട്ടയിൽ ഒരുമിച്ചു. ഇടശ്ശേരിക്കു ശേഷം മലയാള കവിത ദ്രാവിഡ കരുത്തിന്റെ കടും തുടിയിൽ പാടിയത് കടമനിട്ടയിലൂടെയായിരുന്നു. ഗോത്ര തനിമയുടെ മൊഴിവഴക്കം, ഗ്രാമീണതയുടെ ഉള്ളുണർവ്, വരുംകാല ഉയർത്തെഴുന്നേൽപ്പിന്റെ ദർശനം, ആശയങ്ങളുടെ ആദിമമായ കരുത്ത്, പ്രണയത്തിന്റെയും ഗാർഹികതയുടെയും സരളത, അങ്ങനെ പല അടരുകളാണ് കടമനിട്ട കവിതയ്ക്ക്. ഓണമായി ഓണപ്പുലരി പൂത്തു, ഓണക്കിളികൾ ചിലച്ചു വീണ്ടും, പൂക്കൾക്കും പൂവായ പൂവേ. കവിത കടമനിട്ടയ്ക്ക് ഒരു അടക്കം പറച്ചിലല്ലായിരുന്നു. എഴുപതുകളിലെ രാഷ്ട്രീയ തീഷ്ണതയുടെ ഉലത്തിയിൽ കടമ്മൻ ചൊൽക്കാഴ്ചകളിലെ ഇടിമുഴക്കമായി. ആവിഷ്കാരങ്ങളിലെ ബഹുസ്വരതയെ അദ്ദേഹം ഏറെ വ്യതിരിക്തമായൊരു കാവ്യ സംസ്കാരമാക്കി മാറ്റുകയായിരുന്നു. ജനപ്രിയത കവിതയ്ക്കൊരു അന്തസ്സു തന്നെയാണെന്ന് തെളിയിക്കുകയും ചെയ്തു. വിളഞ്ഞ പാടങ്ങളും ചാഞ്ഞ കൊമ്പുകളും കാറ്റാടിമരങ്ങളും തീവെട്ടിയും പടയണിയുടെ മുഖക്കോലങ്ങളും ഉഗ്ര കാവ്യബിംബങ്ങളായി. അത്രമേൽ കേരളീയമായ പരിസരങ്ങളിലേക്ക് കടമനിട്ട ആധുനികതയെ പകർന്നുവച്ചു. ചെറുകാറ്റു വീശുന്ന വഴികളെ ഭേദിച്ച് മല തുരന്ന് ഉരുളൊലിച്ച പോലെ അക്ഷരങ്ങൾ ഘനവാദ്യത്തിൻ്റെ താളപ്പെരുക്കത്തിൽ പാടിയുറയുന്ന സമരമുദ്രകളായി. കടമനിട്ട കവിത കാതിൻ്റെ ഓർമ്മകൾ മാത്രമല്ല, കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളുമാണ്. കാലാതീതമായ ഒരു സൂര്യനു കീഴിൽ ഉണ്മയുടെ തെരുവീഥികളിലൂടെ കവി പോകുന്നു. ഒരു വൃക്ഷത്തെപ്പോലെ, ഒരു നദിയെപ്പോലെ കാലത്തോട് സംസാരിക്കുന്നു. പുതിയ കരനാഥന്മാർക്കു നേരെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ചന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.